Hello everyone, welcome to yet another episode of Behind the Passion. എല്ലാവർക്കും ഞങ്ങളുടെ ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പ്രിപ്പയർ ചെയ്യുന്നത് ഒരു ഒനിയൻ റിങ്ങിൻ്റെ റെസിപ്പിയാണ്. വളരെ ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒനിയൻ റിങ് എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്ന് നോക്കാം. ഒനിയൻ റിങ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നമ്മളുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന സാധനങ്� മാത്രമേ ആവശ്യമുള്ളൂ. ഇതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ സബോള ഇതേപോലെ സർക്കിൾ ഷേപ്പിൽ കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് ഇതിങ്ങ് സെപ്പറേറ്റ് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് റിങ് ഷേപ്പിലുള്ള ഒനിയൻ പീസുകൾ കിട്ടും. ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ മാവ് തയ്യാറാക്കാൻ വേണ്ടി കടലമാവ്, മൈദാമാവ്, സോഡാപ്പൊടി, അരിപ്പൊടി, ചില്ലി പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പും വേണം. നമുക്കിനി ബാറ്റർ റെഡിയാക്കാം. അതിനുവേണ്ടി അരക്കപ്പ് കടലമാവ്, ഇതേ അളവിൽ തന്നെ അരക്കപ്പ് മൈദാമാവ്. മൈദാമാവും കടലമാവും ഒരേ അളവിൽ വേണം ചേർത്ത് കൊടുക്കാൻ. കുറച്ച് അരിപ്പൊടി. ഈ അരിപ്പൊടിയാണ് നമ്മുടെ ഒനിയൻ റിങ്ങിന് ക്രിസ്പിനെസ് കൊടുക്കുന്നത്. ഇതിലേക്ക് ഹാഫ് ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കാൽ ടീസ്പൂൺ സോഡാ പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ആഡ് ചെയ്ത് ഇത് നന്നായി മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഏകദേശം ഇഡലി മാവിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് ഈ മാവ് വരുന്നത്. കുറച്ച് തിക്കായിട്ടുള്ള മാവാണ് ഇതിനു വേണ്ടി വേണ്ടത്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്ത് എടുക്കാം. അതിനു വേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ഓരോ ഒനിയൻ പീസ് എടുത്ത് മാവിൽ മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറായി വരുന്ന ഒരു സ്നാക്കാണിത്. രണ്ടു ഭാഗവും നന്നായി മുറിഞ്ഞതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും നമുക്ക് ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ട് തന്നെ നമ്മളുടെ ഒനിയൻ റിങ് റെഡിയായി വന്നിട്ടുണ്ട്. സോ ഇത് നിങ്ങളെല്ലാവരും പ്രിപ്പയർ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. താങ്ക് യു. പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ.